നിങ്ങൾ ഇപ്പോഴും കുടത്തിലും കലത്തിലും പുതപ്പൊക്കെ ഇട്ടാണ് ആവി പിടിക്കൽ. എന്നാൽ നിങ്ങൾക്ക് പറ്റിയ ചെറിയ ബഡ്ജറ്റിൻ്റെ ഒരു നെബുലൈസറാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. ഇത് യൂസ് ചെയ്യാൻ വളരെ സിമ്പിളാണ്. 2 നോർമൽ ബാറ്ററിയിൽ യൂസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിലുള്ള ചാർജിങ്ങിൻ്റെ സീ പോർട്ടിലും ഇത് യൂസ് ചെയ്യാൻ പറ്റും. മെഡിസിൻ ഇത് അതിന് മുകളിൽ തന്നെയാണ് വയ്ക്കുക. ഒരു ചെറിയ കപ്പ് വരുന്നുണ്ട് ഇതിന് മുകളിലായിട്ട്. ഇതിനകത്താണ് നമ്മൾ മെഡിസിൻ യൂസ് ചെയ്യേണ്ടത്. അതുപോലെ ഇവിടെ തന്നെ ഒരു ചെറിയ ബട്ടൺ വരുന്നുണ്ട്. ഇതിൽ തന്നെ 3 മോഡും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു ചെറിയ മാസ്കും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് മൗത്തിൽ വെച്ച് യൂസ് ചെയ്യാൻ പറ്റിയ ചെറിയൊരു പ്രൊഡക്റ്റ് ഇതിന് കൂടെ വരുന്നുണ്ട് കേട്ടോ. ഇത്ര യൂസ്ഫുൾ ആയിട്ടുള്ള ഈ ഒരു പ്രോഡക്റ്റ് ഓൺലൈൻ പീഡിയ കൊടുക്കുന്നത് വെറും 349 രൂപക്കാണ്. ഓൾ ഓവർ ഇന്ത്യ ഫ്രീ ഡെലിവറി അവൈലബിൾ ആണ് കേട്ടോ. വേണ്ടവർ ഇപ്പോൾ തന്നെ താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതല്ലെങ്കിൽ നമ്മുടെ ഓൺലൈൻ പീഡിയ ഒഫീഷ്യൽ വെബ്സൈറ്റിലും ഈ പ്രോഡക്റ്റ് അവൈലബിൾ ആണ് കേട്ടോ.